ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മളിന്ന് കൊഞ്ച് കൊണ്ടുള്ള ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. നമുക്കിന്ന് വലിയ നാരൻ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അതെ, വലിയ നാരൻ കൊഞ്ചാണ് കിട്ടിയേക്കണേ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കൊഞ്ച് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. വാച്ച് ഇറ്റ്. അപ്പോൾ നമ്മൾ കൊഞ്ച് പൊളിക്കാൻ പോവാണ്. കൊഞ്ച് പൊളിക്കാന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. വലിയ കൊഞ്ച് പൊളിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാനൊന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ഈ തലഭാഗത്തുനിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഊരിങ്ങെടുത്താൽ മതി. കണ്ടോ? അതുപോലെ ഇതിൻ്റെ ചെകളയിലും, ഈ ഒരു ചെകളയിലും പിടിച്ചിട്ട് ഇങ്ങനെ അടർത്തി എടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വരും. ബാക്ക് ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടോ? അത് പക്ഷേ ഇതിൻ്റെ അകത്തൊരു നാരുണ്ട്. ഇത് സത്യം പറഞ്ഞത് എന്തിനാ എടുത്ത് കളയെന്ന് എനിക്ക് അറിയത്തില്ല. ഞാനും ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, അതുകൊണ്ട് എടുത്ത് കളയുന്നതാണ്. ഇത് കട്ടം കണ്ടാണ്. കണ്ടോ? എടുത്ത് കളഞ്ഞപ്പോൾ അത് പോയി. അപ്പോൾ ഇത് എന്തിനാ എടുത്ത് കളയുന്നതെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. അതുപോലെ നമ്മൾ പിന്നെയും എടുക്കണോ, വളരെ സിമ്പിളായിട്ട് ചെകള പൊളിക്കണോ, വേണ്ടേ, പരിപാടി കഴിഞ്ഞു. അതുപോലെ പിന്നെയും ചെകള പൊളിച്ച് കളയണോ, ഊരിയെടുക്കണം. സംഭവം ഇത് വലിയ ചെമ്മീനായതുകൊണ്ടാണ് നമുക്കിത് ഇങ്ങനെ ഇത്രയും വളരെ സിമ്പിളായിട്ട് പറ്റുന്നത്. അല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ പച്ചക്കൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ തോല് പൊളിഞ്ഞു വരാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഫ്രീസറിൽ വെച്ച് കുറച്ച് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വെച്ചിട്ട് എടുക്കണം. അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം, വളരെ ലൈറ്റായിട്ടൊരു ചൂടുവെള്ളം ഒഴിച്ചാലും സംഭവം പെട്ടെന്ന് കടന്നു വരും. അപ്പോൾ നമ്മൾ കൊഞ്ച് മൊത്തം പൊളിച്ച് കഴിഞ്ഞു. അതാണ്ട് ഇത്രയും വേസ്റ്റ് ഉണ്ട്. നമുക്ക് ഇത്രയും കൊഞ്ചാണുള്ളത്. വലിയ കൊഞ്ച് തന്നെയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇതുകൊണ്ട് നമ്മളിനി റോസ്റ്റ് ചെയ്യാൻ പോകണം. അതിന് മുമ്പ് ഒന്ന് കഴുകി വൃത്തിയാക്കണം. സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ചട്ടി വെച്ച് ഒന്ന് ചൂടായി. കാര്യം നല്ല പോലെ തീ കത്തുന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് നല്ലത് ചൂടാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ആദ്യം ഇടുന്നത്. അതിലേക്ക് നമ്മൾ പച്ചമുളക് നമ്മൾ കൂടുതൽ ഇടുന്നുണ്ട്. കാരണം എരിവ് എനിക്ക് ഇച്ചിരി കൂടുതൽ വേണം. അതുകൊണ്ട് ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ കൊച്ചുള്ളിയും കൂടെ ഇടാം. കൊച്ചുള്ളിയാണ് കേട്ടോ. കൊച്ചുള്ളി പെട്ടെന്ന് ബ്രൗൺ കളർ ആകാനും ഇങ്ങനെ നമുക്ക് വരണ്ട് വരാനും വേണ്ടി കുറച്ച്
കുറച്ചുപ്പ്. ഓൾമോസ്റ്റ് നല്ലോണം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ആവശ്യത്തിന് മതി, കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, എന്നാലും കുറച്ച്. അതിനുശേഷം മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി ഇടുക. എന്നിട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്ത് നമ്മൾ കുറച്ച് ഫിഷ് മസാലയും കുറച്ച് ഗരം മസാലയും. നമ്മൾ കുരുമുളക് പൊടി ലാസ്റ്റായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് കണ്ടോ നല്ല കിടിലനായിട്ട് നല്ല കളറുമായിട്ടുണ്ട്, നല്ല പോലെ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ദാണ്ടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് വെള്ളമില്ലാതെ ഇട്ട് കൊടുക്കുകയാണ്. വലിയ കൊഞ്ചായതുകൊണ്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് കത്തി കിടന്നിട്ടും. നമുക്ക് വലിയ സ്പൂൺ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചെറിയ സ്പൂൺ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് 5 മിനിറ്റ് കൊണ്ട് മൂടി വെച്ച് കഴിക്കാം. നമ്മുടെ സ്പൂൺ താണ്ടെ കണ്ടിട്ട് ഒടിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ മുളയുടെ അത് കൊണ്ടിട്ട് ഒരു ചെറിയൊരു സ്പൂണ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ താണ്ടെ സ്പൂൺ റെഡി ആയിട്ടുണ്ട്. ക്രിക്കറ്റ് ബാറ്റ് പോലെ ഇരിക്കും, വേണമെങ്കിൽ ക്രിക്കറ്റ് കളിക്കാം ചെറിയ പിള്ളേർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പൂൺ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു പകുതി നാരങ്ങയുടെ നീരും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാൻ പോവാണ്. കുറച്ച് ചേർത്താൽ മതി, ഓൾറെഡി എരിവുണ്ട്, മതി. നമുക്ക് ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മൾ അടുത്തത് മധുരക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് ഫ്രൈയും നല്ല പിന്നെ കപ്പയും, അതായത് മധുരക്കിഴങ്ങും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ചിലത് നമ്മൾ തൊലി നമുക്ക് ഊരി കളഞ്ഞിട്ട് കഴിക്കാൻ പറ്റും, അല്ല ചിലത് നമ്മൾ തൊലി പൊളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഇവിടെ കുറേ പേര് ഇപ്പോൾ ഉണ്ടെന്നാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ തന്നെ ഉണ്ടാക്കി അടിപൊളിയെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. ആരെയൊന്നും ടേസ്റ്റ് ചെയ്യാൻ വിളിക്കുന്നത്? ആരാ വരുന്നേ? ഓ വൈറലാവാനുള്ള മുഖം. അതെ, ഞാൻ മാറിക്കട്ടെ. മസാല കഴിക്കുമോ? അടിപൊളിയല്ലേ? ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോ ലേറ്റ് ആയതുകൊണ്ട് നമ്മളിവിടെ നിർത്തുവാണ്. കാരണം ഇത് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് വേറെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ താങ്ക് യു. എരിവുണ്ടെങ്കിൽ സൂപ്പർ.